വെൽക്കം ബാക്ക് ടു പഗുട്ടൻസ് വ്ലോഗ്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ 1 മന്ത് ആയിട്ട് ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പം ഇന്നലെ ആ 1 മന്തിൻ്റെ ആ ഒരു 30 ദിവസത്തെ ഒരു സംഭവം ഒരു ചാലഞ്ച് പോലെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് വർക്കൗട്ട് ആകുമെന്നത്. പക്ഷേ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ അതെന്താണെന്ന് പറയും. അതിനു മുമ്പ് തന്നെ എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ടാണെങ്കിൽ പ്ലീസ് പ്ലീസ് ഡു സബ്സ്ക്രൈബ്, കൂടെ തന്നെ ബെല്ലൈക്കൺ ഓളേക്കൺ കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന അപ്ഡേറ്റ്സിനൊക്കെ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ താമസിപ്പിക്കണം, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 1 മന്ത് ആയിട്ട് ഞാനൊരു സംഭവം ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത് ഡിസംബറാണ്, നവംബർ ഫുൾ ഒരു 1 മന്തിലേക്ക് ഞാൻ കാസ്റ്റർ ഓയിൽ മാത്രം തലയിൽ അപ്ലൈ ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇന്നും രാത്രി ആകുമ്പോഴത്തേക്കും കാസ്റ്റർ ഓയിൽ ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കി. 1 മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഹെയർ ലെങ്ത്തിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു നോർമൽ ഗ്രോത്തിലും 5 ടൈംസ് ഒരു ഇച്ചിരി കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. അതിൻ്റെ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം കറക്റ്റ് ഞാൻ ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളപ്പിറവിയുടെ അന്ന് തുടങ്ങിയതാണ്. കേരളപ്പിറവിയുടെ അന്ന് ഞാൻ എൻ്റെ ഹെയർ ലെങ്ത്തിൻ്റെ പിക്ചറും പിന്നെ ഇന്നലെയല്ലായിരുന്നു ഡിസംബർ 1, അതെ ഇന്നലെ ഡിസംബർ 1 എൻ്റെ ഹെയർ ലെങ്ത്തിൻ്റെ പിക്ചർ കൂടി കാണിച്ചു തരാം. അത്രയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു 3 സെൻറ്റിമീറ്റർ ആണെങ്കിൽ പോലും നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നോർമലി എണ്ണ തേക്കുന്ന പോലെയല്ല, നമ്മൾ സാധാരണ കാച്ചി എണ്ണ മനത് ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ അല്ല ഇത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളും ഒക്കെ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാവേ. പിന്നെ മിക്സിങ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഗുഡ് വൈബ്സിൻ്റെ കോക്കനട്ട് ഓയിലാ. ഇപ്പം നിങ്ങളുടെ മുടിക്ക് കോക്കനട്ട് ഓയിൽ പറ്റുന്നില്ല, നിങ്ങൾ വേറെ ഓയിലാ, ഹെയർ ഇപ്പോൾ ഒലീവ് ഓയിൽ അങ്ങനെയുള്ള വേറെ ടൈപ്പ് ഓയിൽസും മുടിയിൽ ഒഴിക്കുന്നവർ കാണുമല്ലോ, അല്ലെങ്കിൽ വീട്ടിലെ കാച്ചി എണ്ണയാണെങ്കിലും യൂസ് ചെയ്യുന്നവർ കാണുമല്ലോ. അപ്പം നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്ന ഓയിൽ, നിങ്ങളുടെ ആ ഒരു ഹെയർ ഓയിൽ എടുക്കുക. അതിപ്പോൾ കോക്കനട്ട് ഓയിൽ തന്നെ ആവണമെന്നില്ല. അപ്പോൾ ആ ഒരു ഹെയർ ഓയിൽ എടുത്തതിന് ശേഷം നമ്മുടെ കാസ്റ്റർ ഓയിൽ എടുക്കുക. അപ്പോൾ ഇതാണ് കാസ്റ്റർ ഓയിൽ. ഇതിന് വലിയ റേഞ്ച് ഒന്നും വരത്തില്ല കേട്ടോ, ഒരു 50-60 അതിൽ കൂടുതൽ ആവത്തില്ല. ഞാൻ ഇതിൻ്റെ 2 ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഓൺലൈൻ വാങ്ങിക്കേണ്ടവർ അങ്ങനെയുള്ള വാങ്ങിക്കുക, അല്ലെങ്കിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോഴ്സിൽ അവൈലബിൾ ആണ്, അല്ലെ നമ്മുടെ ബ്യൂട്ടി സ്റ്റോഴ്സിലും പൂജ സ്റ്റോഴ്സിലും ഒക്കെ ഈ കാസ്റ്റർ ഓയിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഈ എടുക്കുന്ന കോക്കനട്ട് ഓയിലിനകത്തേക്ക് നമ്മൾ ഈ കാസ്റ്റർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളുടെ മുടിയിൽ എടുക്കുന്ന ഹെയർ ഓയിൽ ഇല്ലേ, ആ ഹെയർ ഓയിലും ഒരു പൊടിക്ക് താന്ന് നിന്നാൽ മതി. ഈ കാസ്റ്റർ ഓയിൽ, കാസ്റ്റർ ഓയിൽ ഒത്തിരി ആയാലും തലേന്ന് കഴുകി കളയാൻ പാടാം. അപ്പം നമ്മുടെ ഇതാണ് കാസ്റ്റർ ഓയിൽ കേട്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ കാസ്റ്റർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സ്പൂണിൻ്റെ അളവിന് പറയുവാണെങ്കിൽ ഇപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ 2 സ്പൂൺ എടുക്കുവാണെങ്കിൽ കാസ്റ്റർ ഓയിൽ 1.5 സ്പൂൺ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി, അത് മിക്സ് ആയിക്കോളും കേട്ടോ. കൺസിസ്റ്റൻസി വ്യത്യാസമൊന്നും വരത്തില്ല, അതങ്ങ് മിക്സ് ആയിക്കോളും. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ കാറ്റ് കയറാൻ പാടില്ല, അതുപോലെ തന്നെ വെള്ളം കയറാൻ പാടില്ല, കനച്ചു പോകും, അതായത് ചീത്തയായി പോവുകയാണ്. അപ്പം ഇങ്ങനെയൊരു ഒരു ബോട്ടിലിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനുള്ളൂ. അപ്പം അല്ലെങ്കിൽ നിങ്ങളിപ്പം നമ്മുടെ കുഞ്ഞു പാത്രങ്ങളില്ല, അതിനകത്താണെങ്കിലും എയർ ടൈറ്റ് ബോക്സിലായിരിക്കണം, അല്ലെങ്കിൽ അത് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ ഈ എണ്ണ നമ്മൾ നോർമൽ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ മതി. ഇനി ഇത് എങ്ങനെ ഹെഡിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഓയിൽ നമ്മളൊരു ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റുവാണ്, അല്ലെങ്കിൽ ഒരു ബൗളിലേക്ക് ആക്കാം നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ പല്ലിന് വിടവുള്ള ഒരു ചീപ്പ് എടുത്തതിന് ശേഷം ഒരു വൈറ്റ് ടൂത്തഡ് കോംബ് എടുത്തതിന് ശേഷം ഒരു ചെറിയ ബ്രഷോ അല്ലെങ്കിൽ നിങ്ങളുടെ കൈ കൊണ്ടാണെങ്കിൽ തന്നെ ആ ചീപ്പിൻ്റെ അറ്റത്ത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി എടുത്ത് സ്പ്രെഡ് ചെയ്യരുത്, ജസ്റ്റ് ഈ അറ്റത്ത് മാത്രം മിക്സ് ചെയ്തിട്ട് അത് അതുപോലെ തന്നെ പിടിച്ചിട്ട് നിങ്ങളുടെ സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ ഒന്ന് ചീവിക്കൊടുക്കുക. ഈ പ്രോസസ്സ് തന്നെ നമ്മുടെ മുടിയുടെ ഓരോ സ്കാൽപ്പും എടുത്തതിന് ശേഷം റിപ്പീറ്റ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുക. അതായത് ഒത്തിരി അങ്ങ് വെള്ളം പോലെ മിക്സ് ചെയ്ത് കൊടുക്കരുത്, ജസ്റ്റ് ആ അറ്റത്ത് മാത്രമായിട്ട്, ചീപ്പിൻ്റെ അറ്റയില്ലേ, ആ അറ്റത്ത് മാത്രമായിട്ട് ഉള്ള രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് ഒലിച്ചു പോകാതെ അപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പിലേക്ക് കൊണ്ടുപോയിട്ട് മുടിയുടെ അറ്റം വരെ, അതായത് മുടിയുടെ തുമ്പ് വരെ ഇങ്ങനെ ചീവിക്കൊടുക്കുക. അപ്പം നെറുകയിൽ അപ്ലൈ ചെയ്യരുത്, കാരണം നെറുകയിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കാസ്റ്റർ ഓയിൽ ചൂട് പദാർത്ഥമാണ്. അപ്പം നമ്മുടെ നെറുകയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും രാവിലത്തേക്ക് അത് ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ജലദോഷവും പനി അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് നെറുകയിൽ അപ്ലൈ ചെയ്യാതെ തന്നെ സ്കാൽപ്പിലും പക്ക കോണ്ടാക്ട് ചെയ്യാതെ നമ്മുടെ ഹെയർ തുടങ്ങുന്നില്ല അതിൻ്റെ അവിടെ മുതൽ മുടിയുടെ അങ്ങ് അറ്റം വരെ ചെയ്ത് കൊടുക്കുക. ഇത് മുടിയുടെ ഓരോ സ്കാൽപ്പ് എടുത്തിട്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. മുടിയുടെ അറ്റത്തും മുടിയുടെ പുറകിൽ നിന്നും തുമ്പ് വരെ ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യുക ഹെയർ ഫുള്ള്. നിങ്ങളിത് രാത്രി കിടക്കുന്നതിന് മുമ്പ് വേണം ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ഫുള്ള് ചീവി ഫ്രണ്ടിലേക്ക് ആക്കുക. എന്നിട്ട് നിങ്ങൾ രാത്രിയിൽ എങ്ങനെയാണ് മുടി കെട്ടി വെക്കുന്നത് അതുപോലെ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് മുടി ഫുള്ള് ഇതുപോലെ തൂത്തുകൂട്ടി
നമ്മുടെ മുടി മേളിൽ വരെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കട്ടിക്കല സോഫ്റ്റ് ആയിട്ട് റോൾ ചെയ്ത് കൊടുത്തിട്ട് ഒരു ലൂസ് ബുഷ് എടുത്തിടുക കേട്ടോ. ഇതുപോലെ ഒരു റിബൺ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ മുടി കെട്ടുമ്പോഴത്തേക്കും ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യും, ഹെയർ ഗ്രോത്തിന് സഹായിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു സംഭവം നിങ്ങൾ എന്നാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഷുവർ റിസൾട്ട് ആണ്, ഷുവർ റിസൾട്ട്. ഒരു സെന്റിമീറ്റർ എങ്കിലും നിങ്ങളുടെ മുടിക്ക് ലെങ്ത് വ്യത്യാസം വരും. കാരണം ഇതെനിക്ക് ശരിക്കും ഒരു വ്യത്യാസം അനുഭവപ്പെട്ട സംഭവമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്നാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഈ കാസ്റ്റർ ഓയിൽ ഡയറക്റ്റ് നമ്മുടെ നെറുകയിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. നെറുകയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ചൂട് ഇറങ്ങിയിട്ട് നമുക്ക് പനിയും ജലദോഷം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. ഞാൻ പറഞ്ഞ രീതിയിൽ നമ്മുടെ ആ ചീപ്പിൽ പുരട്ടിയിട്ട് ഞാൻ പറയുന്ന ആ ഒരു പ്രൊസീജിയർ അനുസരിച്ചിട്ട് മാത്രമേ കാസ്റ്റർ ഓയിൽ നമ്മുടെ കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ കാസ്റ്റർ ഓയിൽ വാഷ് ചെയ്ത് കളയാൻ പാടാണ്. അതുകൊണ്ട് ഒത്തിരി ആവരുത്, കൃത്യ ആ ഒരു അളവിന് മാത്രമേ എടുത്ത് ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഫുൾ അങ്ങനെ ആ ഒരു കോമ്പ് വെച്ചിട്ട് ഇങ്ങനെ ചീവി ചീവി നമ്മുടെ ഈ മുടിയുടെ അറ്റം വരെ എത്തിക്കുമ്പോഴത്തേക്കും അത് ഫുള്ളി കംപ്ലീറ്റ് ആവും. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴാണെങ്കിലും വാഷ് ചെയ്താൽ മതി. കാരണം നമ്മൾ ആ ഒരു ഒത്തിരി സ്മെല്ല് വരുന്ന അത്രയും രീതിയിലുള്ളത് എടുക്കുന്നില്ല. കോക്കനട്ട് ഓയിലോട് ഡൈല്യൂട്ട് ആകുമ്പോഴത്തേക്കും ആ ഒരു കാസ്റ്റർ ഓയിലിൻ്റെ ഒരു സ്മെല്ലില്ല, അത് അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പൊ ഇതെന്നാണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ശരിക്കും റിസൾട്ട് ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ അഷ്വർ ചെയ്യാം കേട്ടോ. ശരിക്കും ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നാണെങ്കിലും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്റെ ചാനലിലേക്ക് ആദ്യമായിട്ടായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.